അതാ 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 ആരാ വരുന്ന നോക്കുമ്പോൾ ആരാ ഉമ്മ തരാൻ വന്നത്? നീ ആരുടെ ഉമ്മ കേട്ടത്? ആരും ഉമ്മ തരിക? റെഡ്മിനെ വിളിക്കും ഉമ്മ തരാൻ. മിന്നു റെഡ്മി അമ്മയ്ക്കൊരു ഉമ്മതാ, അമ്മയ്ക്കൊരു ഉമ്മതാ. റെഡ്മി റോക്കി അമ്മയ്ക്കൊരു ഉമ്മതാ. അതാ വന്നു റോക്കിയാണത്. ചെറിയ മിന്നു ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ആപ്പിൾ ഉറങ്ങിയിട്ടില്ലേ? അതൊരു സ്ത്രീ ഇട്ടിരിക്കണ രായപ്പൻ പേര്. രായപ്പൻ നിന്ന ഒരു അക്രമമാണ് എന്റെ കുട്ടി. രായപ്പനാ കുട്ടികൾക്ക് അതിന്റെ വില കളഞ്ഞിട്ട് പേരിടുകയാണ്. നമ്മളുടെ പേര് ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ളല്ലേ റെഡ്മി. അവന്റെ കളറിനനുസരിച്ചിട്ടാണ് ഞാൻ പേര്. അതെ അതെ അയ്യടാ ശ്രീനി വിളിക്കും പേളിന്റെ. ഗ്രീനി നോക്കി കിടക്കുന്നു, പിണങ്ങി കിടക്കുകയാണ് ഒരാള്. എവിടെ വന്ന് കിടക്കുന്നത്? പിണങ്ങി കിടക്കുന്നത് ഇങ്ങനെയാണ്. റെഡ്മി തലചൊറിഞ്ഞ് പിണങ്ങി. അവന്റെ അടുത്ത് ഉമ്മതാവറിന് വിളിച്ചില്ലേ? ഇതെന്താട്ടത്? റൊട്ടേഷനോ? പിണങ്ങിച്ചേണ്ടി പെണ്ണെ. പ്രേതം വരിക അങ്ങനല്ല. എങ്ങനെയാ പ്രേതം വരിക? അവർ രണ്ടാളെയും കൂടി ഉമ്മ കൊടുക്കാൻ പറയും. കൊടുക്ക കൊടുക്ക്. നിനക്ക് എനിക്ക് മാത്രം വരാൻ പറ്റുള്ളൂ. സമരമാണ്. രണ്ടാളും കൂടെ അവിടെ ബുക്കിൽ പോയിരുന്നിട്ട് ഇങ്ങനെയാണ് ഓടി ഓടി വാ. ഒരു ഉമ്മതാ പറയണം. ഓടി ഓടി വന്നിട്ടൊരു ഉമ്മതാ. മാത്രം വരാൻ പറ്റുള്ളൂ. അപ്പൊ ഉമ്മ. അപ്പൊ ഗൈസ് ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. പിന്നെ ഗൈസ് നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം ആണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. എന്റെ ഒരു എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. എന്നെ എപ്പോ കാണുമ്പോഴും പറയും ഞാൻ ഡെയിലി സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോന്ന്. അപ്പൊ ഞാൻ ദയവ് ചെയ്ത് ഉപദ്രവിക്കുന്നു. ഒരൊറ്റ തവണ സബ്സ്ക്രൈബ് ചെയ്താൽ മതി പറയേ എന്നാ പോലെ. ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ആ റെഡ് കാണുമ്പോൾ അത് ബ്ലാക്ക് ആക്കിയാൽ മതി. ആ റെഡിൽ തൊട്ടാ ബ്ലാക്ക് ആവും. ബ്ലാക്കിന് വീണ്ടും തൊട്ട് കഴിഞ്ഞാൽ റെഡ് ആവും. റെഡ് ആയാൽ സബ്സ്ക്രൈബേഴ്സ് പോകും ഞങ്ങളുടെ. അപ്പോൾ ഗൈസ് എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. അയാൾ എന്നെ കാണുമ്പോൾ പറയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇന്നും ചെയ്തു കേട്ടോ പറയും. നിങ്ങളുടെ വീഡിയോ നല്ല ഇഷ്ടമാണ്, ഇന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡെയിലി സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് പറയേ. അപ്പൊ അങ്ങനെ ചെയ്യണ്ട ഗൈസ്. അതാ മിന്നു ഉമ്മ വേണ്ട അത്ര. മണിക്കുട്ട നന്നായി ചിരിക്കും റോക്കി. അപ്പോ ചിരിച്ചു. ഓ എന്റെ വന്നു. വീഡിയോ എനിക്ക് മാത്രം തരില്ല ഉമ്മ. 3 മിനിറ്റ് പോയി പഠിക്കട്ടെ. 3 മിനിറ്റ് പോയി എന്നെയും കൂടെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്.
ഞാൻ എത്ര നേരം എന്റെ മുകളിൽ ഏറ്റവും മുകളിൽ ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൽ കുമ്പളങ്ങ കാച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടോ ഗൈസ്. അതുപോലെ തന്നെ പുതിന നന്നായി തഴച്ച് വളർന്നിട്ടുണ്ട്. അത് കണ്ണ് തെറ്റും, അത്രയ്ക്ക് നന്നായിട്ട് വന്നു. നമ്മൾ ശ്രദ്ധിച്ച് വെക്കുകയാണെങ്കിൽ നല്ലപോലെ വളരും. ഞാൻ കുറച്ച് പുതിന വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത്ര നേരം എനിക്ക് അവിടെ പണിയായിരുന്നു. മിന്നു, പിന്നെ നമ്മൾ എപ്പോഴാണ് പോണേ തൃശ്ശൂർക്ക്? ഇവൻ്റെ ഷോപ്പ് കാണാൻ. ഷോപ്പിന് പോയി അവിടെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട്. മെയില് അല്ല ഫീമെയിൽ കിട്ടുകയാണെങ്കിൽ. ഇതാ ചൊത്തുമണി റോക്കി ആ ക്ലാസ് കേട്ടോ. ഇത് എന്നെ കുത്തിയത് എന്താ കുത്തിയത്? എന്തിനാ കൊത്തിയത്? ഇപ്പൊ എന്തിനാ കൊത്തിയത്? പാലമണ്ട കേട്ടില്ല. അവള് അവിടെ തല്ലിമുടിക്കല് എന്നെ വന്ന് കൊത്തു. അതെ കെണിയ ചൊറിയ ആ പെണ്ണ് പോയി. അതാ റോക്കിയേ മിന്നു പോയി. ഇതാക്കണേ മിന്നു, ഞാൻ വരുന്നുണ്ട് നിന്റെ കൂടെ. രണ്ടിന് ഇത്ര നേരം കൂട്ടിലാക്കിയാണ്. ഒരു 5 മിനിറ്റ് അപ്പോഴേക്കും എന്നെ എടുക്ക് പറഞ്ഞ് വിളിക്കാണ്. പിന്നെ നോക്ക് എന്നെ എടുക്ക് പറയാണ്. ചാടാൻ നിക്കുന്നു. ഇപ്പൊ ചാടും അവൻ. വാ ആവോ മിന്നു പോയാ? ഇറങ്ങ്, അതിൽ കൂടെ ഇറങ്ങടാ. വരാട്ടമ്മാ, അമ്മ ഇവിടെ തന്നെ നിന്നിട്ട് റോക്കി മിന്നുനെ വിളിക്ക്. മിന്നു റോക്കി വിളിക്കടാ. എന്താണ് റോക്കി അവിടേക്ക് ചാടാൻ വേണ്ടി നിൽക്കണ്ട. പറക്കടാ, പറക്കുമല്ലോ. നീ ഫാൻ ഇട്ടിട്ടുണ്ടാ? അല്ലെങ്കിൽ അവൻ പറത്തി വിടാൻ വേണ്ടിട്ട്. അവൻ്റെ എങ്ങനെ ഇട്ടാൽ മതി. ഒറ്റ പറക്കലാണ്. പറന്ന് പോവും കഴിവിന്റെ പരമ. ആരാണ്ടാ പിടാൻ പറഞ്ഞൂടെ? ഡേ അവൻ പോയി. തെരഞ്ഞു പോവാണ്. എന്താ ഞാൻ രണ്ടും കൂട്ടിലാക്കി വെക്കട്ടെ. ഞാൻ ചെടിയിൽ ഇത്തിരി വെള്ളം ഒഴിക്കണടാ. ഇതിവിടെ ഫ്രണ്ടില് മാത്രം. ആ പയർ ചെടിയില് അങ്ങനെ കൈ തന്നെ വന്നിരുന്നല്ലേ. ഉണ്ടാടിരുന്നോളൂ. ഞാനൊരു സാധനം ഉണ്ടാക്കിയത് മുഴുമിക്കാൻ പറ്റിയിട്ടില്ല. എത്ര ദിവസമായിട്ട് ഇത് എത്രയായി അതിനൊന്നും ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കണ്ട ബദാമിന്റെ തൊണ്ട്, സോറി പിസ്തയുടെ തൊണ്ട്, അതിന്റെ ഷെല്ല് കണ്ടോ. ഇനി അത് കുറച്ചും കൂടെ വർക്ക് ചെയ്യാനുണ്ട്. എനിക്ക് ഒഴിവേ കിട്ടണില്ല. കാണിച്ചു തരാട്ടോ. ചെയ്തിട്ട് കുറച്ചും കൂടി ചെയ്യാനുണ്ട്. ഇവിടെ വന്നിരുന്നപ്പോൾ സമാധാനമായി പിള്ളേർക്ക്. ഞാൻ കൂടെ എടുത്തിട്ട് വരാട്ടാ. രണ്ടിനും കൂട്ടിലാക്കിയിട്ട് ഇവിടെ വെക്കില്ല. അവളെ കൊണ്ട് ഒരു പാണ്ടിപ്പെണ്ണ് എന്താ പറഞ്ഞ നിന്റെ അടുത്ത്? ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊക്കിട്ട് കളഞ്ഞ് ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇത്ര അഹങ്കാരം
നമ്മീ ബാ. മണിക്കുട്ടാ, എന്ത് വില എത്ര? ആ ഓ എന്താണ്ടാ വന്ന് വീഴുന്നത് മടിയില്? മിന്നു ഒരുത്തും സാരില്ല, നീ നിർത്തണ്ട. കൊത്തിയാർ മണിക്കൂറിന് അടി കിട്ടും. മിന്നു നിന്നെ കാണണടി, ഷാളിട്. चक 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 हो में चक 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 हो तो